ഹലോ ഗൈസ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇന്നുള്ളത് ഒരു ശൈലോയാണ് കേട്ടോ. 2016 മോഡല് തേർഡ് ഓണർഷിപ്പ് ഒക്കെ എടുക്കുന്ന ഒരു അടിപൊളി വണ്ടി. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു 65% ഗ്രിപ്പും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സൈലോവിൻ്റെ ചെയിറ്റ് എന്ന് പറയുന്ന വേരിയൻറ്റിൽ വരുന്ന വണ്ടിയാണ്. 2 എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് ക്യാമറ, പിന്നെ സെൻസർ, ബാക്ക് വൈപ്പർ, അങ്ങനത്തെ A to Z ഓപ്ഷൻസും അവൈലബിൾ ആയിട്ടുള്ള ഒരു നീറ്റ് സൈലോ. അപ്പോൾ ടാക്സി പർപ്പസിനൊക്കെ നോക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ്. 16-17 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. 7 സീറ്റർ വണ്ടിയാണ്. നല്ല സ്പേസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്ലിയർ സൈലോ. അപ്പോൾ 7 സീറ്റർ വണ്ടി, നല്ല മൈലേജ് ഉള്ള വണ്ടി, അത് നീറ്റ് വണ്ടി, ക്വാളിറ്റി വണ്ടി നോക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതിനകത്ത് ആകെപ്പാടെ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീറ്റ് കവർ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട, സീറ്റ് കവർ ചെയ്യണം കേട്ടോ. ബാക്കി ഒരു കംപ്ലയിൻസും ഇല്ല. 1,20,000 കിലോമീറ്ററാണ് നിലവിൽ ഇപ്പോൾ വണ്ടി ഓടിയിട്ടുള്ളത്. സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററി എല്ലാം അവൈലബിൾ ആണ്. ചോദിക്കണ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5,80,000 രൂപയാണ്. 4 ലക്ഷം റുപ്യ വരെ IDV നമുക്ക് ഉണ്ട്, ഇപ്പോൾ നിലവിലുണ്ട്. 2025 ഫെബ്രുവരി വരെ ഇൻഷുറൻസ് വാലിഡിറ്റിയും അവൈലബിൾ ആണ്. നല്ല നീറ്റായിട്ട് നല്ല സ്പേസിൽ കിഡിലനായിട്ടുള്ള ഒരു വണ്ടി. 2 എയർ ബാഗ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗിൽ കണ്ടോ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പവർ വിൻഡോസ്, ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട A to Z ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ള ഒരു നീറ്റ് 7 സീറ്റർ നല്ല മൈലേജ് ഉള്ള കിടിലൻ വണ്ടി സ്വന്തമാക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന പ്രൈസ് മറക്കണ്ട, 5,80,000 രൂപ. ഓക്കെ, താങ്ക് യു, ബൈ.